அலத்தியம் அலத்தியம் இப்படிதான் போடணும். إلى حضرة حبيبك سيدنا محمد صلى الله عليه وسلم الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين يهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. أعوذ برب الناس ملك الناس إله الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور من الجنة والناس. ومن بتا ومن نار استاد ഷാഹിദുൽ ഉലമ അബൂബക്കർ ഉസ്താദ് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്നു. ബഹുമാന പുരുഷരും ക്ഷണിക്കുന്നു. യാ റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വഇകാഫി മസീദ യാ റബ്ബനാ ലക്കൽ ഹംദു കമാ യൻബഗീ ലിജലാലി വജ്ഹിക വഅദീം സുൽത്താനിക. سبحانك لا نحصي ثناء ان عليك انت كما اثنيت على نفسك فلك الحمد حتى ترضى. اللهم صل على سيدنا محمد وعلى اله وصحبه وسلم. اللهم اثبنا بمحض فضلك على ما قرئناه وما صلينا واوصل اللهم ثواب ذلك هديه واصله منا الى حضره نبينا وشفينا محمد صلى الله عليه وسلم. ثم إلى حضرات آبائه وإخوانه من الأنبياء والمرسلين صلوات الله تعالى وسلامه عليهم أجمعين. اللهم خصوصا من الأرواح وصحابه البدريين المعدجين رضوان الله تعالى عنهم أجمعين. اللهم إلى أرواح أزواجه الطاهرات أمهات المؤمنين وإلى أرواح أهل بيت رسول الله صلى الله عليه وسلم أجمعين. اللهم خصوصا من ملا حضرة سيدنا وشيخنا ملاذنا السيد الشيخ محي الدين عبد القادر الجيلاني قدس الله سره وإلى روح سلطان العارفين سيدنا أحمد الكبير الدفاعي قدس الله سره اللذيذ. اللهم إلى أرواح سائر الأقطاب الأوساد والجهاد فترة كلهم أجمعين. اللهم أعلي درجاتهم ونبر ذرائحهم وأعد علينا من بركاتهم وأسرارهم وأنوارهم وعلومهم. اللهم احمنا بحمايتهم وأمدنا بمددهم يا رب العالمين. اللهم إلى أرواح آبائنا وأمهاتنا وإخوتنا وأخواتنا وإلى أرواح سائر قرابتنا وأحبتنا وأساتذتنا وتلامذتنا ومشايخنا وإلى أرواح من دفنوا في هذه البلدة خاصة وإلى أرواح جميع المؤمنين والمؤمنات. اللهم اغفر لنا واغفر لهم وارحمنا وارحمهم. اللهم تقبل حسناتنا وحسناتهم وتجاوز عن سيئاتنا وسيئاتهم. اللهم اجمع بيننا وبينهم في دار السلام مع الذين أنعمت عليهم من النبيين والصديقين والشهداء والصالحين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم بحرمة بجانب عظمتهم. اللهم اغفر ذنوبنا. اللهم استر عيوبنا. اللهم اشف أمراضنا. اللهم اشف أمراضنا وأمراض مرضانا وأمراض أهلنا وأمراض أولادنا أمراض من أحب وأحسن إلينا أمراض من أوصانا بالدعاء أمراض من أعاننا خصوصا أمراض من أعاننا في هذا الأمر شفاء تاما لا يغادر سقما ولا ألما. اللهم اشف أمراضنا
وامراضهم الظاهرية والباطنية والجسمانية والروحانية والجنية والشيطانية والسحرية والعينية وسائر الأوداء والأصنام والآلام. اللهم يسر عسيرنا وعسيرهم وسهل أمورنا وأمورهم وفرج همومنا همومهم وكشف كروبنا وكروبهم ودفع بلياتنا بلياتهم ودمر أعداءنا وأعداءهم وقض حوائجنا وحوائجهم وأد ديوننا وديونهم. اللهم وأصلح أحوالنا وأحوالهم. اللهم اجعل لنا ولهم في أمورنا أمور فردا ومخرجا واجعل عاقبتها خيرا. اللهم يا فتاح يا عليم افتح لنا ولهم فتحا قريبا يا فتاح يا عليم. اللهم زدنا ولا تنقصنا وبارك لنا فيما أعطيتنا من العلم والأهل والمال والولد. اللهم ادفع عنا وعنهم شرور كل ذي شر يا الله يا الله. اللهم وفقنا وإياهم لإشاعة العلوم الدينية الوجه الذي ترضى. وفقنا وإياهم للتعلم وتعليم وجهك الكريم. اهدنا وإياهم إلى صراطك المستقيم. ربنا آتنا من لدنك رحمة وهيئ لنا من أمرنا رشدا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم استجب دعوتنا وأعطنا مطالبنا ومرامنا ولا تردنا خائبين خاسرين بجاه عظمتها ولا الشرفاء المذكورين. آمين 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 برحمتك يا أرحم الراحمين. وصلى الله على خير سيدنا محمد. سبحان ربك رب العزة عما يصفون وسلام الحمد لله رب العالمين. സഹോദരന്മാരെ, നമ്മുടെ മഹത്തായ മജ്‌ലിസിന് സ്വാഗതം. പൊതുവൻ മഹല്ലി ജനറൽ സെക്രട്ടറി മുഹമ്മദ് സലീം സാഹിബ് അവരുടെ പ്രസംഗം. അസ്സലാമു അലൈക്കും. പുന്ന മഹല്ലി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്ന അതിമഹത്തായ ദുആ സമ്മേളനം
ഫസൽ തങ്ങൾ, എസ് ഐ എസിന്റെ ജില്ലാ പ്രസിഡന്റ്, ബഹുമാനപ്പെട്ട തങ്ങളവർകൾ കോഴിക്കോട് നഗരത്തിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്തിവിടെ എത്തി ചേരും. പരിപാടിക്ക് വേണ്ടി എന്നെ വെയിറ്റ് ചെയ്യേണ്ട, നിങ്ങൾ പരിപാടി തുടങ്ങിക്കോളൂ എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പരിപാടി തുടങ്ങുകയാണ്. അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിലും ഞാൻ ബഹുമാനപ്പെട്ട തങ്ങളവർകൾക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ മഹത്തായ മജ്‌ലിസിൽ നമ്മെ ഉദ്ബോധനം നടത്തുന്ന ബഹുമാനപ്പെട്ട ഡോക്ടർ ദേവർശേല അബ്ദുസ്സലാം മുസ്ലിയാർ, അദ്ദേഹത്തെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. പ്രമുഖ പണ്ഡിതനും വാഗ്മിയുമാണ്, സമയം ഞാൻ എടുക്കുന്നില്ല. ഒറ്റവാക്കിൽ അദ്ദേഹത്തെയും ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. ബഹുമാനപ്പെട്ട പേരോട് മുഹമ്മദ് അബ്ദുറഹ്മാൻ അസേരി, പേരോട് ഉസ്താദിന്റെ മകനാണ്, പ്രസംഗകലയിൽ അത്യുജ്ജ്വലനാണ്. ബഹുമാനപ്പെട്ട ഉസ്താദിനെയും ഞാൻ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഖത്തീബ് അബ്ദുസ്സലാം സക്കാഫി മാളിയക്കൽ, അദ്ദേഹത്തെയും ഞാൻ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട തെക്രായത്ത് യൂസഫ് ഹാജി, പി കെ അബൂബക്കർ ഹാജി, ബഹുമാനപ്പെട്ട ഐദോസ് തങ്ങൾ വട്ടേക്കാട്, ഡോക്ടർ പി എം കെ മുഹമ്മദ്, ആർ എം കുഞ്ഞിമോൻ സാഹിബ്, സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് ടി വി മുഹമ്മദ് ഫൈസൽ, പേരെടുത്ത് പറയാൻ സ്റ്റേജിലും സദസ്സിലും മാതൃക്കൾ ഒരുപാടുണ്ട്. സമയത്തെ ഭയന്നുകൊണ്ട് ഞാൻ ആരുടെയും പേര് പറയുന്നില്ല. എല്ലാവരെയും, സദസ്സിലുള്ളവരെയും വേദിയിലുള്ളവരെയും എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ആത്മീയ സമ്മേളനത്തിന്റെ അധ്യക്ഷനായി ബഹുമാനപ്പെട്ട മഹല്ല് കമ്മിറ്റിയുടെ പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹ്. ഈ വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള ബഹുമാനപ്പെട്ട മഹത് വ്യക്തിത്വങ്ങളെ നമ്മുടെ സദസ്സിലുള്ള ക്ഷണിക്കപ്പെട്ടവരും ഈ സദസ്സ് കേട്ടറിഞ്ഞ്, ഈ സദസ്സിൻ്റെ മഹത്വം അറിഞ്ഞ് ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ സഹോദരി സഹോദരങ്ങളെ, നിങ്ങൾക്ക് ഞാൻ ഈ വേദിയിൽ വലുതായി ഒന്നും സംസാരിക്കുന്നില്ല. കാരണം നമ്മളുടെ വലിയ വലിയ പ്രാസംഗികർ ഇവിടെ ഉണ്ട്. അവരുടെ വളരെ നല്ല നസീഹത്ത് നമുക്ക് കിട്ടാനുണ്ട്. വേദിയിൽ ഇരിക്കുന്ന എല്ലാവരും വളരെ അച്ചടക്കത്തോടുകൂടെ നമ്മളുടെ ഈ പ്രാസംഗികരുടെ നസീഹത്ത് കേൾക്കുവാനും നമ്മളുടെ ബഹുമാനപ്പെട്ട വായാർത്ഥങ്ങളുടെ വരവിനെ പ്രതീക്ഷിച്ച് അദ്ദേഹത്തിൻ്റെ ദ്വാ എന്ന് പറയുന്നത് നമ്മൾക്ക് പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറത്താണ്. നമ്മൾക്ക് പലർക്കും ചിലപ്പോൾ അറിയാൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല അദ്ദേഹത്തിൻ്റെ മഹാത്മ്യം. റസൂലിൻ്റെ താവയിൽപ്പെട്ട ബഹുമാനപ്പെട്ട പേരക്കുട്ടിയായി വരുന്ന തങ്ങളുടെ
പ്രാർത്ഥന അല്ലാഹു സ്വീകരിക്കുന്ന ഒരു ഒരു ഈ നമുക്ക് പല അനുഭവങ്ങളും ഉണ്ടായിട്ടുള്ളവരുടെ ആ ഒരു അറിവാണ്, കേട്ടറിവാണ് ഞങ്ങളെ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് എത്തിച്ചത്. അദ്ദേഹത്തിൻ്റെ ആ സയ്യിദിൻ്റെ അടുത്തേക്ക് ഞങ്ങൾ പോയപ്പോൾ ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തത്ര ജനങ്ങൾ, സ്ത്രീ പുരുഷന്മാർ അവിടെ ആയിരക്കണക്കിന് അദ്ദേഹത്തിനെ ഒരു നോക്കി കാണുവാനും അദ്ദേഹത്തിൻ്റെ ദുആയിൽ പങ്കെടുക്കുവാനും ആ ദുആയുടെ ദുആയിൽ പങ്കെടുത്ത് ക്യാൻസർ രോഗികളും കിഡ്നി രോഗികളും മറ്റ് മാരകമായ രോഗികളും അദ്ദേഹത്തിൻ്റെ ദുആയുടെ ഫലമായി സുഖം പ്രാപിച്ചിട്ടുള്ള പല ചരിത്രങ്ങളും അവിടെ കേട്ടു. പലരും അവിടെ വന്നിട്ട് ദുആ എടുക്കാൻ ഏൽപ്പിക്കുകയും ഞങ്ങൾ ചെന്നപ്പോൾ ഒരു 10 ആംബുലൻസ് മാരകമായ രോഗികളെ കൊണ്ട് അവിടെ വന്ന് പ്രാർത്ഥിക്കാനായിട്ട് ആ ദുആയിൽ പങ്കെടുക്കാൻ അദ്ദേഹത്തിൻ്റെ ഒരു ദുആയ്ക്ക് വേണ്ടി വന്നിട്ട് അവിടെ കാത്തു കെട്ടിക്കെടുക്കുകയാണ്. ആ 10 ആംബുലൻസ് പോയപ്പോൾ അടുത്ത നമ്പറുകളായി വീണ്ടും ആംബുലൻസുകൾ വരുന്നു. ആ ആംബുലൻസുകളിൽ നിന്നുള്ള നിലവിളികളും അവരുടെ രോഗത്തിൻ്റെ കഠിനത കൊണ്ടോ എന്തോ അവിടെ നിന്ന് വളരെ ശബ്ദങ്ങളും വരുന്ന ഒരു കാഴ്ച കണ്ടു. തങ്ങൾ അവിടെ പോയി ദുആയിരുന്നു, പടച്ചവൻ അവരുടെ എല്ലാ അസുഖങ്ങളും ഭേദമാക്കി കൊടുക്കും എന്നുള്ള ഒരൊറ്റ നെയ്യത്തോടു കൂടിയാണ് അവിടെ വന്നിട്ടുള്ളത്. നമ്മളുടെ ഈ സദസ്സും നമ്മളുടെ ആ മഹാന്റെ ഈ ഒരു വരവിൽ നമ്മളുടെ സദസ്സും ധന്യമാകും, ധന്യമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സാമീപ്യം ഈ പുന്നയിൽ നമ്മൾക്ക് വെട്ടിയ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. ഞങ്ങളൊരു 4-5 പ്രാവശ്യം അദ്ദേഹത്തിനെ കണ്ട് സന്ദർശിച്ചതിന് ശേഷമാണ് അദ്ദേഹം ഇവിടെ വരുവാനും വരാൻ സന്നദ്ധത പ്രകടിപ്പിച്ചത്. അദ്ദേഹത്തിനെ കാണാൻ 10,000-ക്കണക്കിനും ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ ഒരു സാമീപ്യത്തിന് വേണ്ടി അവിടെ പോയി സുബഹിക്ക് മുന്നേ ക്യൂ നിന്ന് ദുഹറിൻ്റെ സമയം കഴിഞ്ഞിട്ട് ഞങ്ങൾ എത്തിയപ്പോഴും അവർക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. എന്തോ ഒരു പുണ്യം കൊണ്ട് ഞങ്ങൾക്ക് ചെന്ന് ഒരമണിക്കൂർ കൊണ്ട് അദ്ദേഹത്തിനെ കാണുവാൻ സാധിച്ചു എന്നുള്ളത് ഞങ്ങൾക്ക് വലിയ ഒരു എന്തോ ഒരു അനുഭവമാണ്. കാരണം പുന്നയുടെ ചരിത്രത്തിൽ പല കാര്യങ്ങളും നമ്മൾ ഉദ്ദേശിച്ച് നമ്മളത് മുന്നോട്ട് പോകുമ്പോൾ അതിന് ഒരു തടസ്സം അവിടെ ഉണ്ടാവാറില്ല. ആ കാര്യത്തിന് നമുക്കൊരു ഒരു നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത് എന്നതുകൊണ്ട് നമ്മൾ ആഗ്രഹിച്ചു, നമ്മളിവിടെ പരിപാടികൾ നടത്തുന്നു, നമ്മളുടെ പല ഉദ്ദേശങ്ങളുമുണ്ട്, നമ്മളുടെ നാട്ടുകാരുടെ ഉദ്ദേശങ്ങളുണ്ട്. എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ പടച്ചവാൻ സാധിച്ചു തരട്ടെ. ആമീൻ. ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രാസംഗികർ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരുടെ പ്രസംഗത്തിലേക്ക് ഞാൻ എൻ്റെ അവരുടെ ചടങ്ങിലേക്ക് നമുക്ക് പോവുകയാണ്. കാരണം അധികം നീണ്ടുപോയി, സമയം അധികം ഇല്ല. നമ്മളുടെ പരിപാടി എത്രയും പെട്ടെന്ന് ആരംഭിക്കാം. ബഹുമാനപ്പെട്ട ഇത്രയും പറഞ്ഞ് ഞാൻ നിർത്തുന്നു, നമ്മുടെ പരിപാടിയിലേക്ക് കടക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സഹോദരന്മാരെയും സഹോദരിമാരെയും, നാം ഉദ്ദേശിച്ച എല്ലാ സയ്യിദന്മാരും പണ്ഡിതന്മാരും ഏകദേശം സ്ഥലത്തെത്തിക്കഴിഞ്ഞു. അല്പസമയത്തിൻ്റെ ഉള്ളിൽ നമ്മുടെ ഭായാർത്ഥങ്ങൾ നമ്മുടെ മജ്ലിസിലേക്കെത്തും. വെളിയങ്കോട് ഭായാർത്ഥങ്ങളുടെയും ദേവർസോല ഉസ്താദിൻ്റെ പ്രഭാഷണവും നടക്കാൻ കാത്തിരിക്കുന്നതിൻ്റെ ഇടയിലാണ് വളരെ നിർബന്ധം പിടിച്ചുകൊണ്ട് ദേവർസോല ഉസ്താദ് ഇവിടെ എത്തണം, വളരെ വാശി പിടിച്ചു എന്ന പേരിൽ ബഹുമാനപ്പെട്ടവർ നമ്മുടെ മജ്ലിസിലെത്തിയിട്ടുണ്ട്. അല്പസമയം നമ്മോട് നസീഹത്ത് നടത്തും. അത് കഴിഞ്ഞുടനെ തന്നെ
صلاه الغيمات محمد وسيله الفضيله والدرجه الطرفيه وباسه ومقامه وارزقنا صفات يوم القيامه انك لا تقل منا വയനാട് ജില്ലയിലെ പണ്ഡിതന്മാരുടെ നേതാവും ഞങ്ങളെല്ലാവരും പത്രങ്ങളിലൊക്കെ വായിച്ചിരിക്കും. 200 വിദ്യാർത്ഥികൾ പെൺകുട്ടികളെ വിവാഹം ചെയ്തു കൊടുക്കാൻ അവർക്കുള്ള പണവും സ്വർണവും നൽകി 700 പെൺകുട്ടികൾക്ക് വിവാഹത്തിന് നേതൃത്വം നൽകിയതിൻ്റെ പേരിലാണ് അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് നേടിയത്. അദ്ദേഹത്തിനെ വർണ്ണിക്കാൻ ഇവിടെ സമയം ഇല്ല. ബഹുമാനപ്പെട്ടവരുടെ കുറഞ്ഞ സമയം കഴിയ 9 ബഹുമാനപ്പെട്ടവരെ നമ്മൾ ക്ഷണിച്ചിരുന്നത്. പിന്നീട് നമ്മൾ ദിവസം മാറ്റിയതിൻ്റെ പേരിലാണ് അദ്ദേഹത്തിന് സമയം കുറഞ്ഞത്. വെളിയങ്കോട് പരിപാടി മുമ്പേ അദ്ദേഹം എത്തിയിരുന്നു. ഏതായാലും വലിയ നിർബന്ധം പിടിച്ചതിൻ്റെ പേരിലാണ് അദ്ദേഹം ഈ കുറഞ്ഞ സമയത്ത് നമ്മോട് സംസാരിക്കാൻ വരുന്നത്. ബഹുമാന പുരസരം ബഹുമാനപ്പെട്ട ഡോക്ടർ അബ്ദുസ്സലാം മുസ്ലിയാർ അവരെ ബഹുമാന പുരസരം ക്ഷണിക്കുന്നു.